இங்க ஒரு தலித்துகளுக்கான ஒரு போராட்டம் நடக்குதுன்னு சொல்லி என்னை கூப்பிட்டாங்க. சந்தோஷ்னு சொல்லிட்டு பின்ன டாக்டர் ஜெய்சிலன்ட்டு நீங்க கண்டிப்பா வரணும்னு சொன்னாங்க. நான் வந்துட்டு அரசியல்வாதியோ பின்ன வேற பார்ட்டிலோ எதுலையும் இல்லை. அரசியல்வாதி கிடையாது, மக்களால் தேர்ந்தெடுக்கப்பட்டவள். பாவப்பட்டவங்களுக்கு வேண்டி இப்படி இடமும் வீட்டுக்கு வேண்டி போராடுறோம்னு சொன்னவொடனே அப்படி போராட்டத்துக்கு என்னை ஜெயலலன்னு ஒருத்தர் கூப்பிட்டாரு திருவனந்தபுரத்தில். ஆனால் என்னால் வர முடியாத சூழ்நிலையில் அப்போ இருந்தேன் நான். இப்போ இந்த போராட்டத்தில் வந்து இடமும் வீடும் பாவப்பட்டவங்களுக்கு வேண்டி தாழ்த்தப்பட்ட ஜாதியினருக்கு வேண்டி கேட்குறதுல இந்த போராட்டத்தில் நான் பங்கெடுத்துக்கிறதுக்கு ரொம்ப சந்தோஷப்படுறேன். ஒரு ஊரே திரண்டு நிக்கி அவ்வளோ ஒரு சந்தோஷமா இருக்கு. இப்படி கூட்டம் கூட்டமா வந்தா நமக்குள்ள உரிமையை நம்ம கவர்மெண்ட்டுக்கு தெரிவிச்சு நமக்குள்ள என்ன உரிமை இருக்கோ அந்த உரிமையை நம்ம வாங்கிக்கிறலாம். வீடு இல்லாம எத்தனை பேர் வந்து இங்க உட்காந்துருக்காங்கன்னு அவங்க கூட்டத்தை பார்த்தாலே எல்லாருக்கும் தெரியும். இந்த ப்ரோக்ராம்க்கு வந்ததுக்கு நான் ரொம்ப சந்தோஷப்படுறேன். பொம்பளை உரிமை சமரம் நடந்ததுக்கு அப்புறம் இப்ப நான் பங்கெடுக்கிற முத கட்சியே இல்லாம ட்ரேட் யூனியன் இல்லாம நான் பங்கெடுக்கிற முத போராட்டம் இந்த போராட்டம். நாங்கள் எங்கள் போராட்டத்தில் அரசியல்வாதிகளை எதிர்த்து எவ்வளோ சந்தோஷமாக ஒரு போராட்டம் பண்ணணும் அந்த அதை விட ரெட்ட தனியான சந்தோஷம் எனக்கு இந்த போராட்டத்தில் பங்கெடுத்ததில் இருக்குது. இந்த போராட்டத்தில் ஏன்னா நான் இப்போ வந்துட்டு பிறந்த இடத்தையும் வீடையும் விட்டுட்டு இந்த போராட்டத்து மூலமாக மக்கள் என்னை ஜனப்பிரதிநிதியாக தேர்ந்தெடுத்திருக்காங்க. அப்போ எனக்கு வேண்டி இந்த பொம்பளை உரிமைக்கு வேண்டி வந்த மக்களுக்கும் எனக்கு சப்போர்ட் செஞ்சவங்களுக்கும் எனக்கு ஓட்டு போட்டவங்களுக்கும் என்னால் ஒன்றும் செய்ய முடியலன்ற ஒரு குற்ற உணர்ச்சி எனக்குள்ளே இருந்துகிட்டே இருக்குது. இப்போயும் இருக்குது, என்னால் ஒன்றும் செய்ய முடியலன்னு. அதுக்கு வந்து எனக்கு நல்ல சப்போர்ட் கிடையாது, என்னை வளர்த்து கொண்டு போகிறதுக்கு ஒரு நல்ல சப்போர்ட் கிடையாது. அப்போ இதிலேருந்து நான் எப்படி வளரணும்னு சொல்லிட்டு எனக்கு இது ஒரு முதல் படியாக நான் இதை நினச்சிக்கிறேன். வந்தோம் கோசம் போட்டோம் பெரியாளானோம் அப்படின்னு இல்லாமல் பெண்களாக வந்தோம் சப்போர்ட் ஆண்களாக பண்ணாங்க, அது மூலமாக வந்தவ தான் நான். என்னை யாரும் அரசியல்வாதி என்னை தேர்ந்தெடுக்கலை. அப்போ வந்து நான் என்னை தேர்ந்தெடுத்து வந்து நியாயமாக போராடுவா கோமதி, மக்களுக்கு நல்லது செய்வான்னு என்னை தேர்ந்தெடுத்துருக்காங்க. கண்டிப்பான முறைக்கு மக்களுக்கு எந்த வழியில் நல்லது செய்ய முடியுமோ, யாரு கூட இருந்தால் நல்லது செய்ய முடியுமோ, கண்டிப்பான முறைக்கு நான் மக்களுக்கு செய்வேன். இதே ஒரு போராட்டம் கண்டிப்பான முறைக்கு மூணாறுலேயும் வரும். ஏன்னா மூணாறில் நிறைய மக்கள் கம்பெனி வீடை நம்பி இருக்காங்க, கம்பெனி எதிர்க்க முடியாமல் அரசியல்வாதி எதிர்க்க முடியாமல் ரொம்ப கஷ்டத்தில் இருக்காங்க. கண்டிப்பாக இதை விட ஒரு பெரிய போராட்டம் மூணாறில் இடத்துக்கு வேண்டி இடப்பிரச்சனைக்கு வேண்டி கண்டிப்பாக வரும். அந்த நாளை எதிர்பார்த்து காத்துக்க. செங்கற பூ சமரம் 2007 ஆகஸ்ட் 4 தொடங்குമ്പോൾ 22 അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രഖ്യാപന സമരവുമായി മുന്നിൽ വെച്ചിരുന്നത്. ആ സമരം തുടങ്ങി ഒരു വർഷം ആകുമ്പോൾ അതിൻ്റെ വാർഷികം ചെങ്ങറ സമരഭൂമി വിളിച്ച് നടത്തി. ആ വാർഷികം പര്യവസാനിക്കുമ്പോൾ കേരളത്തിലെ 5 ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ചെങ്ങറ സമരഭൂമിക്ക് ചുറ്റോടു ചുറ്റും ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നവരെ വളരെ മൃഗീയമായി ഉപദ്രവിക്കുകയും അവരുടെ കയ്യിലിരിക്കുന്ന പേഴ്സുകളും കവറുകളും ഒക്കെ പിടിച്ചു പറിക്കുകയും സമരഭൂമിയിലേക്ക് പുറത്തുനിന്ന് കടന്നു വന്നവരുടെ കയ്യിലിരുന്ന വീട്ടു സാമഗ്രികളൊക്കെയും പിടിച്ചു പറിക്കുകയും അങ്ങനെ ക്രൂരമായ ഉപദ്രവങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വിവേചനപരമായ കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ജനാധിപത്യം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് അടിസ്ഥാന വർഗ ജനതയ്ക്ക് ഭരണഘടനാപരമായ അവകാശങ്ങൾ ചോദിക്കുവാനും ആവശ്യപ്പെടുവാനും കഴിയില്ല എന്നുള്ളത് അന്ന് മുതൽ നമുക്ക് കേരളത്തിലെ ദളിതുകൾക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ സമരം തുടങ്ങി 5 ട്രേഡ് യൂണിയൻ ഇതിനെ ഉപരോധിക്കുമ്പോൾ തൊഴിലാളിയുടെ പേര് പറഞ്ഞ് തൊഴിലാളിയുടെ മറവിൽ കമ്പനിയും രാഷ്ട്രീയക്കാരും മെസ്റ്റ് സ്റ്റേറ്റുകളിലെ തൊഴിലാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഗുണ്ടകളെ ഇറക്കി ആക്രമിച്ച ആ സംഭവം ശരിക്കും ചെങ്ങറ സമരത്തിൽ കടന്നുകൂടിയ ഒട്ടനവധി പേർക്കും മൃഗീയമായ മർദ്ദനത്തിന് ഇരയാകുകയും അതിൽ നിന്നും ഒട്ടനവധി പേര് മരിക്കാനുണ്ടായ സാഹചര്യങ്ങളുമുണ്ട്. 45-50 വയസ്സ് പ്രായമായ ആരോഗ്യവാന്മാരായിട്ടുള്ള ഒരുപാട് പേര് ഈ സമരഭൂമിയിൽ ഇന്നും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരുടെ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ BJP നേതൃത്വം പറയുന്നു പട്ടികജാതി വർഗങ്ങൾ നടത്തുന്ന എല്ലാ സമരങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാണ് എന്ന്. ഈ സമരം തുടങ്ങിയിട്ട് 10 വർഷമായിട്ടും ഇവിടെ
താമസിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും വോട്ടർ പട്ടികയിൽ പേരില്ല, റേഷൻ കാർഡില്ല, തിരിച്ചറിയൽ കാർഡില്ല. എന്തിനേറെ പറയുന്നു, ഇവിടെ താമസിക്കുന്ന ഒരാൾക്ക് അവരുടെ ഷെഡിന് പോലും ഒരു നമ്പർ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ലാത്ത സർക്കാരാണ്. ഇപ്പോൾ പറയുന്ന കേരളത്തിലെ എല്ലാവരുടെയും ഭൂമി അധികാരം ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന്. 7 പതിറ്റാണ്ടാവുന്ന ഈ രാജ്യത്ത് ഇടത് വലത് കക്ഷികൾ ഭരണം തുടങ്ങിയിട്ട് ചെങ്ങറ സമരം തുടങ്ങിയതിന് ശേഷം സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഭൂമി കൈയേറ്റ സമരങ്ങൾ നടന്ന് നമ്മൾ കണ്ടു. ആ സമരത്തിൽ എന്താണ് ചെയ്തത്? എസ്റ്റേറ്റുകളുടെ കപാടങ്ങൾക്ക് വെളിയിൽ ചെന്ന് കൊടികുത്തി റോഡ് പുറംപോക്കുകളിൽ ഇവിടുത്തെ പാർശ്വവൽക്കരിക്കതിനെതിരെ ഷെഡ് കെട്ടി താമസിക്കുവാൻ ആഹ്വാനം ചെയ്ത് പാർട്ടി നേതാക്കന്മാർ അവരുടെ മാളങ്ങളിലേക്ക് പിന്മാറുകയും ദിവസങ്ങൾ കഴിയുമ്പോൾ ആ സമരം പര്യവസാനിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടും ഇന്നും പട്ടികജാതിക്കാരൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുവാനും അവകാശം പിടിച്ചെടുക്കുവാനും സമരം ചെയ്യുന്ന ഒട്ടനവധി സംഘടനകളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ പട്ടികജാതിക്കാരനെ കൊണ്ട് തന്നെ മുതലെടുക്കുന്ന സാഹചര്യം നമുക്കിന്ന് ചെങ്ങറ സമരഭൂമിയുടെ കപാടങ്ങളിൽ കാണാൻ കഴിയുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും ഇന്നലെ വരെ ഒന്നിച്ചു നിന്ന് ഒരു പായയിൽ അന്തി ഉറങ്ങുകയും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുകയും ചെയ്ത ഞങ്ങളുടെ സഹോദരങ്ങളെ ആരാണ് ഇത്തരം ഒരു ബലിയാടാക്കി മാറ്റിയത് എന്ന് ഞങ്ങളിപ്പോൾ ആശങ്കയിലാണ്. യഥാർത്ഥത്തിൽ അവർ ചെങ്ങറ സമരത്തിന് വേണ്ടുന്ന എല്ലാ നേട്ടങ്ങളും കൈവരിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രസിഡന്റ് മുതൽ ലോകമനുഷ്യാവകാശ കമ്മീഷനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും കേരളത്തിലെ എല്ലാ മന്ത്രിമാർക്കും നിവേദനങ്ങൾ നൽകുകയും ആ നിവേദനത്തിൽ കൂടി RDO താലൂക്ക് ഓഫീസർ, വില്ലേജ് ഓഫീസർ, അഡീഷണൽ കളക്ടർ, അങ്ങനെ ഒട്ടനവധി ഉദ്യോഗസ്ഥർ ഇവിടെ വന്നു നിങ്ങൾക്ക് അടിയന്തരമായി കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും എന്താണെന്ന് ചോദിക്കുകയും ഒരു വെരിഫിക്കേഷൻ നടന്ന ഈ സാഹചര്യത്തിൽ അതിൽപ്പെടുന്ന ഇപ്പോൾ മാറി നിൽക്കുന്ന 10ഓ 20ഓ 30ഓ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങളിപ്പോഴും അവരുടെ ഉൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാരിന് നിവേദനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് അവരെ ഉൾപ്പെടുത്തുന്നില്ല, അവർ കൊടുക്കുന്ന നിവേദനങ്ങളോ അപേക്ഷകളോ സ്വീകരിക്കാതെ വില്ലേജ് ഓഫീസുകളിൽ ഇവിടുത്തെ സമരക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുകളിൽ ചെന്നു അധികാരികളെ ഞങ്ങൾ ചാക്കിട്ട് അവരുടെ അപേക്ഷകൾ സ്വീകരിക്കാതിരിക്കാനുള്ള നയങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങളും അങ്ങനെയുള്ള ആശങ്കകളും ഇവിടെ പരക്കെ അവർ ദിവസങ്ങൾക്ക് മുമ്പും വരെ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ഇഗ്നേഷ് മേവാനിയുടെ നേതൃത്വത്തിൽ ഊനയിൽ നടന്ന സമരവും അതിനോടനുബന്ധിച്ച് ദളിതൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ഒട്ടനവധി വിഷയങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും അത് സെക്കൻഡുകളിൽ 2-3 സ്ത്രീകളെ വളരെ മൃഗീയമായി പീഡിപ്പിക്കുന്ന ചരിത്രവും അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളും എന്നും മാധ്യമങ്ങളിലും പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന നമുക്ക് ഒരു സംഘടിതമായി മുന്നോട്ട് പോകണമെന്ന് ഇന്ന് വരെയും ആർക്കും തോന്നിയിട്ടില്ല. പക്ഷേ തൊട്ടടുത്ത ദിവസം നമുക്ക് പത്രത്തിൽ കൂടി കാണാൻ കഴിഞ്ഞത് ഗുജറാത്തിൽ 5 യുവാക്കളെ പശുവിൻ്റെ തോല് കുഴിച്ചിടാൻ പോയതിൻ്റെ പേരിൽ പിടിച്ച് കെട്ടിയിട്ട് വളരെ മൃഗീയമായി മർദ്ദിക്കുന്നത് കണ്ടിട്ടും അതിനെ ഒന്ന് ചോദ്യം ചെയ്യുവാനോ അതിനെ ഒന്ന് പ്രതികരിക്കുവാനോ ഒരു പ്രതികരണ യോഗം സംഘടിപ്പിക്കുവാനോ പത്രങ്ങളിലോ ചാനലുകളിലോ ഒരു വാർത്ത പോലും കൊടുക്കുവാൻ കഴിയാത്ത ദളിത് സംഘടനകൾ കേരളത്തിൽ ഒട്ടനവധി പേരുണ്ട്. ഇവരെന്നും പട്ടികജാതിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് വളരെ ക്രൂരമായി സ്റ്റേജ് കെട്ടി സ്റ്റേജിൽ കൂടി മൈക്കിൽ കൂടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവരെ പ്രതികരിക്കാത്തത്? പ്രതികരിക്കാൻ കഴിയില്ല. അത്തരമൊരു പ്രതികരണം നടത്തിയാൽ ഈ പറയപ്പെടുന്ന നേതാക്കന്മാരെ ഇന്ന് തീറ്റിപ്പോറ്റുന്ന ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളാണെന്ന് വളരെ വ്യക്തമായ സാഹചര്യം നമുക്ക് ബോധ്യമാണ്. ഇല്ല എങ്കിൽ പൂനെയിലെ ആ സംഭവം കഴിഞ്ഞതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇഗ്നേഷ് മേവാനിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് പശുവിൻ്റെ പാല് വേണ്ട, ഞങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കുവാനുള്ള ഭൂമി തന്നാൽ മതിയെന്ന് ഒരു അവകാശ പ്രഖ്യാപനവുമായി ഒരു സമരം വളരെ ഗംഭീരമായി നടത്തി ആ സമരം വലിയൊരു വിജയം കണ്ടപ്പോൾ ആ സമരത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും ആ സമരം വ്യാപകമായി പടർന്നു പന്തലിച്ചപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമരമായി വിജയിച്ചു നിൽക്കുന്ന ചെങ്ങറ ഭൂസമരത്തിൽ പങ്കാളികളായവരെ കണ്ട് നിങ്ങൾ ഈ സമരത്തിൻ്റെ ഭാഗമായി നിങ്ങളുടെ എന്താണ് ഇപ്പോഴത്തെ കിട്ടേണ്ട അടിയന്തരമായ ആവശ്യങ്ങൾ സർക്കാരുമായി നമുക്ക് ഒരു അവകാശ പ്രഖ്യാപന സമരം തന്നെ നടത്താം, അതിൽ നിങ്ങളും ഇതിൽ പങ്കാളികളാകണം,
സത്യത്തിൽ ഇത്തരം ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെങ്ങരയിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യമേ ഗീതാനന്ദ മാഷിനോടും സത്യം മാഷിനോടും അങ്ങനെ വന്നിട്ടുള്ള ഒട്ടനവധി പേരോടും നമ്മൾ ശരിക്കും കയർത്താണ് സംസാരിച്ചത്. നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ശരിക്കും വേദനയുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ചെങ്ങര സമരം 10 വർഷം തികയുന്ന ഈ സാഹചര്യം ആകുമ്പോൾ സമരത്തിൽ യാതൊരു വിധമായ തർക്കമോ വഴക്കമോ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ നേതാവ് സമരം ഉപേക്ഷിച്ച് പുറത്തു പോകുന്ന ഒരു സന്ദർഭമുണ്ടായി. അന്ന് ഏകദേശം വേണ്ട 142 സംഘടനകൾ ഈ സമരത്തിന് മുൻകാലങ്ങളിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവരുടെ സപ്പോർട്ടോടുകൂടിയാണ് ഈ സമരം ഇത്രമേൽ എത്തുകയും ചെയ്തത്. എങ്കിൽ ഈ സമരം നേതാവ് ഉപേക്ഷിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ലാഗ ഈ സമരം ഉപേക്ഷിച്ചു എന്ന് പ്രഖ്യാപിച്ചത് എന്ന് ചോദിക്കുവാൻ പോലും ഒരു സംഘടനകളും രംഗത്ത് വന്നില്ല. ലാഗയോട് ചോദിച്ചത് മാത്രമല്ല, ചെങ്ങറ സമരഭൂമിയിൽ എന്തിനേറെ പറയുന്ന ഡോക്ടർ ഗീ വർഗീസ് മർക്കൂറുള്ള മെത്രാപ്പൊലീത്ത എന്ന് പറയപ്പെടുന്ന തിരുമേനി ഈ സമരം തുടങ്ങിയ കാലം മുതൽ എല്ലാ പ്രാവശ്യവും ക്രിസ്മസിന് കേക്കുമായിട്ട് ഇവിടെ എത്തുമായിരുന്നു. അപ്പോൾ അദ്ദേഹം സ്നേഹിച്ചത് ഇവിടുത്തെ അടിസ്ഥാന വർഗ ജനതയാണോ ലാഗ ഗോപാലനെയാണോ? ഞങ്ങൾക്കതൊരു സംശയം തന്നെയാണ്. ഈ അന്നത്തെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സംഘടനകളോടും ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങളെ സ്നേഹിച്ചിരുന്നു എങ്കിൽ ചെങ്ങര സമരഭൂമിയിലെ നേതൃത്വം പിന്നിട്ട് പിന്മാറിയപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ സാഹചര്യം എന്താണ് എന്ന് അന്വേഷിക്കുവാനോ അത് ചോദിക്കുവാനോ അവരാരും രംഗത്ത് വന്നില്ല എന്നുള്ളതാണ്. അപ്പം മർക്കൂർലോസ് മിത്രാപൊലീത്ത എന്താ തീരുമാനിച്ചത്? എന്താണ് ആഗ്രഹിച്ചത്? ഹാരിസൺ കമ്പനി 7 കോടി രൂപ കൊടുക്കാമെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട് എന്ന് ലാഗയും SUCIയുടെ രാജീവൻ സാറും വളരെ വ്യക്തമായി പല വേദികളിലും സംസാരിച്ചിരുന്നു. അപ്പോൾ ആ തുകയിൽ കുറവായി പോയത് കൊണ്ടാണോ ഇവരൊക്കെ അന്ന് പിന്മാറാഞ്ഞത്? ഇപ്പോൾ അതിൽ കൂടുതൽ എമൗണ്ട് കിട്ടിയത് കൊണ്ടാണോ ഇവർ ഒന്നടങ്കം പിന്മാറിയത്? അപ്പോൾ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർ ദളിതന്റെ ഉന്നമനത്തിന് വേണ്ടി അല്ല ഏതെങ്കിലും തരത്തിൽ ഈ സമരത്തിന്റെ ഭാഗമായി മുൻപോട്ട് വന്നാൽ ഇവിടുത്തെ കുത്തക മുതലാളിമാരുടെ പക്കൽ നിന്നും അവരുടെ ചിലവിനുള്ള പണമെങ്കിലും കൈപ്പറ്റിക്കൊണ്ട് പിന്മാറാമെന്ന് ആഗ്രഹിച്ചവരല്ലേ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർ? അതുപോലെ ഇപ്പോൾ ജിഗ്നേഷ് മേവാനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരത്തെയും കൂടെ ഒട്ടനവധി സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സമരം വലിയ പടർന്ന് പന്തലിച്ച് ഇന്ത്യയിലെ മുഴുവൻ ഭൂരഹിതരുടെയും പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചെങ്ങരയിൽ നടത്തുന്ന ഈ പരിപാടി ഒരു വിജയമാക്കി തീർക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ നമ്മളോടൊപ്പം തോളോട് തോള് ചേർന്ന് നിന്നവരാണ് ഇന്ന് ജിഗ്നേഷ് മേവാനി. ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിന് അവർക്ക് എതിർപ്പില്ല, പക്ഷേ ഗീതാനന്ദനും അല്ലെങ്കിൽ സലീന പ്രക്കാനവും അതുപോലെയുള്ള നേതാക്കന്മാരിവിടെ വരുന്നതിൽ അവർക്ക് തടസ്സമാണ്, ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. ഞാനും ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന സമര നേതാക്കന്മാരിപ്പോൾ ചെങ്ങരുടെ കവാടങ്ങളിൽ ഇരിക്കുന്നവരുടെ അവസ്ഥ ലാഗഗോപാലിനെ കുറിച്ച് അവർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ളതും ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ ദയനീയമായി നമുക്ക് വിഷമം ഉണ്ടാകുന്നുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ദളിതന്റെ മുന്നേറ്റത്തിന് ദളിതനെ തന്നെ കരുവാക്കിക്കൊണ്ട് ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. അതിൻ്റെ വിച്ഛാന്തികയായി ദളിതൻ പിന്നോട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ചെങ്ങരയിൽ നടക്കുന്ന ഈ പരിപാടി എന്ത് വില കൊടുത്തും വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ ദളിത് സംഘടനകളുടെയും പിന്തുണയും ഐക്യദാർഢ്യവും ഉണ്ടാകും. അതുകൊണ്ട് ഈ പരിപാടി വളരെ വിജയകരമായി തന്നെ ഇവിടെ തുടരുമെന്ന് ഈ അവസരം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. 2007 ആഗസ്റ്റ് 4 മുതൽ സാധുജന വിമോചന സമത്വവഴി എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ കീഴിൽ റോഡ് തോട് പുറമ്പോക്കി കടന്ന 10,000 ജനങ്ങളെ ഒത്തിണക്കിക്കൊണ്ട് ലാഹോബാൻ എന്ന വ്യക്തി ചെങ്ങറ എന്ന ഈ ഗ്രാമത്തിൽ സമരത്തിന് കയറി 1.5 വർഷക്കാലം അതിക്രൂരമായ ഉപരോധത്തിൽ കൂടെ പട്ടിണിയും പരിവട്ടമായി കഴിഞ്ഞ ഞങ്ങളെ ഒരേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സത്യസന്ധമായി നടത്തിയ ഈ സമരം 2016 മെയ് 25 ഞങ്ങളെ കളിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരാളെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ നടുക്കയത്തിക്കൊണ്ട് ചാടിച്ചിട്ട് അയാളെ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു ചെങ്ങറ സമരവുമായി കിടക്കുന്ന എല്ലാം കള്ളനും കവടവും ആയിട്ട് നടക്കുന്നവരാണ്. അത് ഒരു കുപ്പി കള്ളുണ്ടെങ്കിൽ ചെങ്ങറ സമരഭൂമി ഏത് രീതി വേണേലും പൊളിക്കാം എന്ന്
ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞൊരു വ്യക്തിയാണ് ഞങ്ങളുടെ നേതാവ്. അനീതിയാണ് ഞങ്ങളോട് കാണിച്ചത്. ഒരിക്കലും ഈ സാധുജന വിമോചന സംയുക്തമേ എന്ന ഈ മഹാപ്രസ്ഥാനത്തിൽ വിദ്യാഭ്യാസമില്ലാതെ വന്നുകൂടെ ഈ ജനങ്ങൾ ഒരു രീതിയിലും ഞങ്ങളത് പൊറുക്കത്തില്ല, അനുവദിച്ചു കൊടുക്കത്തുമല്ല, കൊടുക്കത്തില്ല. പാവപ്പെട്ട ഞങ്ങളെ നടുക്കായത്തിൽ ചാടിച്ചിട്ട് ലക്ഷങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് കാശുകൊണ്ട് പത്തനംതിട്ടയിൽ മൂന്ന് നിലൊരു കെട്ടിടം വെച്ച് ഞങ്ങളുടെ വേർപ്പിന്റെ ഫലമാണ് ആ കെട്ടിടം. ഇന്ന് ആ കെട്ടിടത്തിൽ കയറിയിരുന്നുകൊണ്ട് ഞങ്ങളെ ഒന്നുമല്ലാത്ത രീതിയിൽ ആണ് അദ്ദേഹം പിന്നെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ഇപ്പം ഞങ്ങൾ ഇവിടെ നേടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരുമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളിൽ നിന്ന് ഒരാളാണ് ഇന്ന് ഈ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങളുടെ ജീവൻ പോകുന്ന കാലം വരെ ഞങ്ങളുടെ ഒറ്റക്കെട്ടായി ഈ സമരം എത്രത്തോളം ഈ ലോകത്തെ വിളിച്ചു ഓതിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ള രീതിയിൽ ഞങ്ങൾ ശക്തമായി ഇത് ഞങ്ങളുടെ ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ആരെതിർത്താലും ഏത് പാർട്ടിക്കാരെതിർത്താലും ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഞങ്ങളിത് വിട്ടുകൊടുക്കത്തില്ല. ഞങ്ങളിലൊരാളുടെ ജീവൻ ശേഷിക്കുന്ന കാലം വരെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സമരം എത്രയും ഈ ലോകത്തെ വിളിച്ചോതണം, അത്രയും രീതി ഞങ്ങൾ സമരത്തെ ഞങ്ങൾ വിളിച്ചോതുമെന്ന്